സുവിശേഷങ്ങളിലും சொல்லப்பட்டிருக்கிற ஒரு சம்பவம் உண்டு. ഏതാന്ന് പറയാമോ? அது என்ன சம்பவம் தெரியுமா? അതല്ല, 4 സുവിശേഷങ്ങളിലും രേഖപ്പെടുത്തിയിട്ടുള്ള നമ്മുടെ കർത്താവ് ചെയ്ത ഒരു അത്ഭുതം. 4 സുവിശേഷങ്ങളിലും எழுதப்பட்டிருக்கிற நம்முடைய ஆண்டவர் செய்த ஒரு அற்புதம். ഇപ്പൊ പല സംഭവങ്ങളും യോഹന്നാന്റെ സുവിശേഷത്തിൽ മാത്രമേ ഉള്ളൂ. പല സംഭവങ്ങൾ യോവാൻ സുവിശേഷത്തിൽ மட்டும் இருக்கிறது. കാനാവിലെ കല്യാണ വീട്ടിൽ വെള്ളം വീഞ്ഞാക്കി, അത് യോഹന്നാൻ മാത്രമേ എഴുതിയിട്ടുള്ളൂ. കാന ഒരു കല്യാണത്തിലെ തണ്ണീரை திராட்சரசமாய் மாற்றினார், அது யோவான் மட்டும் எழுதுகிறார். പല സംഭവങ്ങളും ഓരോ സുവിശേഷങ്ങളിൽ അല്ലെ 2 എണ്ണത്തിലൊക്കെ നമുക്ക് കാണാം. പല സംഭവങ്ങളെ തനിപ്പെട്ട സുവിശേഷത്തിലും அல்லது 2 സുവിശേഷങ്ങളിലും നാം பார்க்க முடியும். എന്നാൽ 4ലും കാണുന്ന ഒരു സംഭവമുണ്ട്. 4 സുവിശേഷത്തിലും നാം பார்க்கக்கூடிய ഒരു നിகழ்வு ഉണ്ട്. അത് നിങ്ങൾക്ക് എല്ലാം അറിയാവുന്നതാ. അത് ഉങ്ങൾ എല്ലാവർക്കും தெரிஞ்ச സംഭവം தான். കർത്താവ് 5 അപ്പവും 2 മീനും കൊണ്ട് 5000 പോഷിപ്പിച്ചു. ആണ്ടവർ 5 അപ്പവും 2 മീനെ കൊണ്ട് 5000ത്തിലും അധികമാനവരെ പോഷിച്ചത്. ആ സംഭവത്തെ കുറിച്ച് നമ്മൾ 4 സുവിശേഷങ്ങളിലും വായിച്ചാൽ, அந்த സംഭവത്തെ കുറിച്ച് 4 സുവിശേഷങ്ങൾ നാം വാസിത്താൽ അതിനകത്ത് ചില കഥാപാത്രങ്ങളെ നമുക്ക് കാണാം. അതുക്കുള്ള ചില കഥാപാത്രങ്ങളെ നാം பார்க்க முடியும். ഒന്ന്, ഒരു വലിയ പുരുഷാരം അവിടെ വന്നിട്ടുണ്ട്. ഒന്ന്, திரளான ഒരു കൂട്ടം അங்கே இருந்தாங்க. കർത്താവ് അവിടെ ഉണ്ട്, ശിഷ്യന്മാർ അവിടെ ഉണ്ട്, ആണ്ടവർ അங்கே இருக்கிறாரு, ശിഷ്യர்களும் அங்கே இருக்கிறாங்க. ഒരു കൊച്ചു പയ്യനാ ജനക്കൂട്ടത്തിന്റെ ഇടയിൽ വന്നിട്ടുണ്ട്. ഒരു ചിന്ന പയ്യനും அந்த கூட்டத்தின் நடுவுல இருக்கிறான். ആ പയ്യനെ കുറിച്ച് ഞാൻ ഒരു കാര്യം പറയാം. அந்த பையனை பத்தி ஒரு காரியம் நான் சொல்ல விரும்புறேன். ആ പയ്യനെ അവിടെ വന്നപ്പോൾ ആ പയ്യനെ അവിടെ വിട്ട ഒരാൾ അതിന്റെ പുറകിലുണ്ട്. அந்த பையன் அங்க வந்தப்ப அந்த பையனை அனுப்பி வச்ச ஒரு ஆளு அவனுக்கு பின்னால இருக்கிறாங்க. അത് ആരായിരിക്കും എന്ന് പറയാമോ? அது யாரு தெரியுமா? അവന്റെ അമ്മ. அவனுடைய அம்மா. പക്ഷെ ആ അമ്മയെ കുറിച്ച് 4 സുവിശേഷങ്ങളിലും പറഞ്ഞിട്ടില്ല. ஆனா அந்த அம்மாவை பத்தி எந்த ஒரு சுவிசேஷத்திலும் சொல்லப்படல. പക്ഷെ ഞാൻ ആ അമ്മയെ കുറിച്ചും ഒരു കാര്യം ഓർപ്പിക്കാം. ஆனா அந்த அம்மாவை பத்தி நான் ஒரு காரியத்தை சொல்ல விரும்புறேன். ഒന്നാമത് നമുക്ക് ആ കൊച്ചു പയ്യനെ ഒന്ന് നോക്കാം. ഒന്ന്, அந்த சின்ன பையனை நம்ம பார்க்கலாம். ബൈബിളിൽ അവന് എത്ര വയസ്സുള്ള പയ്യനാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. ബൈബിളിൽ അവൻ എത്ര വയസ്സ് പയ്യനാന്ന് சொல்லப்படல. ഒരു ബാലകൻ, ഒരു പയ്യൻ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. அப்படினா அதுல சொல்லி இருக்கு. പക്ഷെ അവന് മരുഭൂമിയിലോട്ട് കർത്താവിന്റെ വചനം കേൾക്കാനായിട്ട് പോകുക. ஆனா அவன் அந்த வனாந்தரத்துல ஆண்டவருடைய வார்த்தையை கேட்கிறதுக்காக அவன் போனான். വലിയ ആളുകളൊക്കെ ഒത്തിരി പേര് പോകുന്നുണ്ട്, பெரியவங்களா நிறைய பேர் அங்க போயிருந்தாங்க. പക്ഷെ ഈ ഒരു കൊച്ചു പയ്യൻ ചില പ്രത്യേകതകളുണ്ട്. ஆனா இந்த சின்ன பையன்ட்ட சில விசேஷங்கள் இருந்தது. അവിടെ വന്ന മറ്റാർക്കും ഇല്ലാത്ത ഒരു പ്രത്യേകത അവനുണ്ടായിരുന്നു. அங்க வந்த யார்ட்டையுமே இல்லாத ஒரு விசேஷம் இந்த சின்ன பையன்ட்ட இருந்துச்சு. എന്തായിരുന്നു അവന്റെ പ്രത്യേകത? அவன்ட்ட இருந்த அந்த விசேஷம் என்ன தெரியுமா? ഇപ്പൊ ഇവിടെ തന്നെ നമ്മളെല്ലാം ഇവിടെ ഇരുന്നപ്പോൾ, நாம இங்க எல்லாம் உட்கார்ந்திருந்தப்ப, ഈ കുഞ്ഞുങ്ങളെല്ലാം സ്റ്റേജിൽ നിന്ന് പല പ്രോഗ്രാംസ് അവതരിപ്പിച്ചപ്പോൾ, இந்த சின்ன பிள்ளைங்க எல்லாம் இந்த மேடையில் நின்று பல நிகழ்ச்சிகளை செய்து காண்பித்த பொழுது, ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടത് ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു കൊച്ചു പയ്യനാ. அங்க ரொம்ப எல்லாருடைய கவனத்தை ஈர்த்தது ஒரு சின்ன பையன். ഒന്ന് എഴുന്നേക്കോ ഒന്നൂടെ. യേശുരാൻ. പേര് യേശുരാനോ എന്തോ? യേശുരാൻ. ഓടിവാ ഓടിവാ. ഇതുപോലെ ആ മീറ്റിങ്ങില് എന്ന് പറഞ്ഞാൽ ആ വലിയ പുരുഷാരം വന്ന മീറ്റിങ്ങില് ഇതുപോലെ அந்த நிறைய ஜனங்கள் வந்ததான அந்த கூட்டத்தில் ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടതും അവിടെ വന്നതിൽ ഒരു കൊച്ചു പയ്യൻ. அங்க எல்லாராலும் கவனிக்கப்பட்டது ஒரு சின்ன பையன். അതാരാന്നറിയാമല്ലോ? அவன் யார் தெரியுமா? ആരായിരുന്നു? யாரு அவன்? അവന്റെ പേരൊന്നും അവിടെ പറഞ്ഞിട്ടില്ല. அவன் பேர் அங்க சொல்லப்படல. അവൻ ആരുടെ മക്കളാന്നും പറഞ്ഞിട്ടില്ല. அவன் யாருடைய பையன்னு சொல்லப்படல. പക്ഷെ ഒരു കാര്യം നമുക്കറിയാം. ஆனா ஒரு காரியம் நமக்கு தெரியும். അവിടെ ആരും കൊണ്ടുവരാതിരുന്നിടത്ത് ഒരു ഭക്ഷണപ്പൊതിയായിട്ട് ഒരു പയ്യൻ വന്നിരിക്കും. அங்க யாரு எதையும் கொண்டு வராதப்ப ஒரு சின்ன சாப்பாட்டு பொட்டலத்தை அவன் கொண்டு வந்தான். അവന് മാത്രം എന്തെങ്കിലും അവിടെ കൊണ്ടുവരാനായിട്ട് സാധിച്ചുള്ളൂ. அவன் மட்டும்தான் அங்க கொண்டு வர முடிந்தது. അതവിടെ ശ്രദ്ധിക്കപ്പെട്ടു. அது அங்க எல்லாராலும் கவனிக்கப்பட்டது. അതെല്ലാവർക്കും വെളിപ്പെട്ടു. அது எல்லாருக்கும் தெரிஞ்சிச்சு. അത് വെളിപ്പെട്ടെന്ന് മാത്രമല്ല, அது எல்லாருக்கும் தெரிஞ்சது மட்டுമല്ല, അത് എല്ലാവർക്കും സന്തോഷമായി. அது எல்லாருக்கும் ஒரு மகிழ்ச்சியை கொடுத்தது. എല്ലാവർക്കും അതുകൊണ്ട് വയറും നിറഞ്ഞു. அதனால எல்லாருடைய வயிறும் நிறைஞ்சிச்சு. ആകെ ഒരു പയ്യന് കഴിക്കാൻ കൊണ്ടുവന്നത് കൊണ്ട് ഇത്രയും പേർക്ക് വയറ് നിറയണം. ஒரு பையன் சாப்பிடுறது கொண்டு வந்ததை வச்சு எல்லாரும் வயிறு நிறைய சாப்பிட முடியுமா? അതെങ്ങനെ സാധിച്ചത്? அது எப்படி முடிஞ்சது? നമ്മൾ പെട്ടെന്ന് പറയും കർത്താവ് അവിടെ പ്രവർത്തിച്ചു. ஒருவேளை நாம் உடனடியா சொல்லுவோம் ஆண்டவர் அங்கே அற்புதம் செய்தார். അത് ശരിയാ, ദൈവം കർത്താവ് അത്ഭുതം പ്രവർത്തിച്ചത് തന്നെയാ. அது சரிதான், ஆண்டவர் அங்கே அற்புதம் செய்தது உண்மைதான். എന്നാൽ അതിന്റെ പിന്നിൽ 1-2 കാര്യങ്ങളുണ്ട്. ஆனா அதுக்கு பின்னால 1-2 காரியங்கள் இருக்கு. ആ പയ്യന് അല്പം ചിലത് ഉണ്ടായിരുന്നു.
அந்த பையன்ட்ட ஒரு சில காரியம் இருந்துச்சு. അത് ഒരു ഭക്ഷണപ്പൊതിയാ. அவன்கிட்ட இருந்தது ஒரு சின்ன சாப்பாட்டு பொட்டலம். അവന് ചില കഴിവുകളാ ഉള്ളത്. ஒருவேளை அவனுக்கு சில திறமை இருந்திருக்கலாம். അവന് ചില ദൈവം കൊടുത്ത ചില പ്രത്യേകതകൾ അവനുണ്ട്. அல்ல தேவன் அவனுக்கு கொடுத்த சில விசேஷங்கள் அவனிடத்துல இருந்திருக்கலாம். ആ ഭക്ഷണപ്പൊതിയുമായിട്ട് അവൻ അവിടെ വന്നിരിക്കുമ്പം அந்த சாப்பாட்டு பொட்டணத்தோட அவன் வந்து உட்கார்ந்து இருந்தப்ப അവിടെ ശിഷ്യന്മാരെല്ലാം അന്വേഷിക്കുക എന്തേലും എവിടെയെങ്കിലും കിട്ടാനുണ്ടോ. அங்க சீஷர்கள்லாம் தேடுறாங்க எங்கேயாவது ஏதாவது கிடைக்குமா அப்படின்னு. അവസാനം അന്ത്രയോസ് കണ്ടുപിടിച്ചു ഒരു പയ്യൻ ഒരു പൊതിയായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. கடைசில அந்திரேயா கண்டுபிடிச்சாரு ஒரு பையன் ஒரு பொட்டணத்தோட உட்கார்ந்துகிட்டு இருக்கான். ആൾക്കൂട്ടത്തിൽ നിന്ന് അവനെ ഇങ്ങോട്ട് പിടിച്ചു. அந்த கூட்டத்துல இருந்து அவனை பிடிச்சாரு. അവനെ പിടിച്ച് സ്റ്റേജിലോട്ട് ഇന്നത്തെ നിലയിൽ പറയാ സ്റ്റേജിലോട്ട് കൊണ്ടുവന്നു. அவனை பிடிச்சு மேடைக்கு இன்னைக்குள்ள நிலையில சொல்றேன் மேடைக்கு கொண்டு வந்தாரு. എന്നിട്ട് അവനോട് പറയാണ് அவன்கிட்ட வந்து சொல்றாரு ഈ പൊതി മുഴുവനും കൂടെ നീ എന്ത് ചെയ്യണം കർത്താവിന്റെ കയ്യിലോട്ട് കൊടുക്കണം. இந்த பொட்டணம் முழுவதும் என்ன பண்ணணும் ஆண்டவர்ட்ட கொடுக்கணும். പിള്ളേരല്ല പ്രായമുള്ള നമ്മളായിരുന്നു എന്നാ പറയുന്നത്. சின்ன பிள்ளைங்க இல்ல வயது முதிர்ந்த பெரியவங்களான நாம கூட என்ன சொல்லுவோம் എനിക്ക് കഴിക്കാൻ എന്റെ അമ്മ ഉണ്ടാക്കി തന്നു. இது எனக்கு சாப்பிடுறதுக்கு எங்க அம்மா செஞ்சு கொடுத்தாங்க. ഇത് അങ്ങോട്ട് കൊടുത്താ പിന്നെ ഞാൻ വിശന്നിരിക്കേണ്ടി വരും. ஓ இத நான் அங்க கொடுத்தேன்னா அதுக்கப்புறம் நான் பட்டினியா கிடக்கணும். അല്ല നീ കൊടുക്ക്. இல்ல நீ கொடுத்து பார். അങ്ങനെ നിർബന്ധിച്ചാൽ அங்க கொஞ்சம் கஷ்டப்படுத்தி சொன்னா ഒരു പക്ഷേ ഞാനാണേലും നിങ്ങളാണേലും ஒருவேளை நானா இருந்தாலும் சரி நீங்களா இருந்தாலும் சரி ഒരു രണ്ടപ്പം ഒരു മീനും അവിടെ പിടിച്ചു വെക്കും. ஒரு 2 அப்பமோ ஒரு 2 மீனோ ஒரு மீனோ அப்படியே பிடிச்சு வச்சிருக்கணும். நமக்கு കഴിക്കണ്ടേ, நமக்கு சாப்பிடணும்ல, ബാക്കി അങ്ങോട്ട് കൊടുക്കും, மீதியை கொடுப்போம். പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ. ஆனா ஒரு காரியம் சொல்றேனே, ആ പയ്യൻ എത്രയെണ്ണം കൊടുത്തേന്നറിയാമോ? அந்த பையன் எத்தனை கொடுத்தான் தெரியுமா? 5 അപ്പം കൊടുത്തു 2 മീൻ. 5 அப்பத்தையும் கொடுத்தான் 2 மீனையும் கொடுத்தான். അതിന്റെ അർത്ഥം ഞാൻ ഇങ്ങനെ പറയാം. அதனுடைய அர்த்தத்தை நான் இப்படி சொல்றேன். തനിക്കുള്ളത് മുഴുവൻ കർത്താവിന്റെ കയ്യിലോട്ട് കൊടുക്കുക. தான்ட்ட இருந்த எல்லாத்தையும் ஆண்டவர்ட்ட கொடுத்துட்டான். തന്നെ മുഴുവനായിട്ട് കർത്താവിന്റെ കയ്യിലോട്ട് ഏൽപ്പിച്ചു കൊടുക്കുക. அவன் தன்னை முழுசா ஆண்டவர்ட்ட ஒப்பு கொடுத்துட்டான். അവിടെയാണ് ദൈവം പ്രവർത്തിച്ചത്. அங்கதான் ஆண்டவர் கிரியை செய்தார். നമ്മുടെ കുഞ്ഞുങ്ങളോട് ഞാൻ ഒരു വാക്കതി എന്ന് പറയട്ടെ. நான் இங்க இருக்கக்கூடிய பிள்ளைகளிடத்துல இப்படி நான் சொல்றேன். ദൈവം നമുക്കൊക്കെ ചില കഴിവുകൾ തന്നിട്ടുണ്ട്. ஆண்டவர் நமக்கு எல்லாம் நிறைய திறமைகளை கொடுத்திருக்கார். ഈ 5 അപ്പവും 2 മീനും അതുപോലെ മറ്റു ചില കഴിവുകൾ ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. இந்த 5 அப்பம் 2 மீன் மாதிரி வேறு சில திறமைகளை தாளந்துகளை ஆண்டவர் நமக்கு கொடுத்திருக்கலாம். ചിലപ്പോൾ പാടാനായിരിക്കാം, ஒருவேளை பாடுறதா இருக்கலாம், ചിലപ്പോൾ ഇതുപോലെ ആക്ഷൻസ് ഒക്കെ കാണിക്കാനായിരിക്കാം, ஒருவேளை இது மாதிரி ஆக்ஷன் பண்றதா இருக்கலாம், ചിലപ്പോൾ ബൈബിളിലെ വാക്യങ്ങൾ മനപ്പാഠം പറയാനായിരിക്കാം, ஒருவேளை வசனத்தை மனப்பாடமா சொல்றதா இருக்கலாம். എന്ത് കഴിവ് ദൈവം തന്നിട്ടുണ്ടോ, என்ன திறமையை ஆண்டவர் கொடுத்திருந்தாலும் അത് കർത്താവിന് വേണ്ടി അങ്ങ് കൊടുക്കാൻ തയ്യാറാണ്. அதை ஆண்டவர்ட்ட கொடுக்கிறதுக்கு நாம ரெடியா இருக்கணும். അത് കൊടുക്കുമ്പോൾ എന്തുമാത്രം കൊടുക്കണ്ടേ? நாம எப்படி கொடுக்கணும் தெரியுமா? മുഴുവനായി കർത്താവിന് വേണ്ടി കൊടുക്കുക. முழுசா ஆண்டவர்ட்ட கொடுக்கணும். കർത്താവിന്റെ മഹത്വത്തിനു വേണ്ടി പൂർണ്ണമായി ഉപയോഗിക്കപ്പെടുവാൻ കഴിയുക. ஆண்டவருடைய மகிமைக்காக நம்ம முழுமையாய் பயன்படுத்துகிறதற்கு ஒப்பு கொடுக்கணும். ഈ കുഞ്ഞുങ്ങളൊക്കെ വളരെ കഴിവുകൾ ഉള്ളവരാണ്. இங்க இருக்கக்கூடிய அருமையான பிள்ளைகள் மிக அருமையான திறமை பெற்றவர்கள். ഞാൻ പ്രോഗ്രാം കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. அந்த நிகழ்ச்சிகளை பார்த்த பொழுது எனக்கு மிகுந்த மகிழ்ச்சி உண்டானது. ഞാൻ പറഞ്ഞല്ലോ, ഞാനും കുഞ്ഞായിരുന്നപ്പോൾ ഇതുപോലൊന്നും എനിക്ക് കഴിവുകളില്ലായിരുന്നു. நான் சின்ன பிள்ளையா இருந்தப்ப நான் ஏற்கனவே சொன்னேன்ல, இது மாதிரி திறமையெல்லாம் எனக்கு கிடையாது. ആകെ പങ്കെടുത്തതും ആകെ ഉള്ളതും പ്രസംഗിക്കുക മാത്രമല്ല. நான் பங்கு பெற்றதும் எனக்கு இருந்த திறமையும் பிரசங்க மட்டும்தான். പക്ഷേ ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ എന്തെല്ലാം കഴിവുകളാ ദൈവം തന്നിരിക്കുന്നത്. ஆனா இந்த பிள்ளைகளுக்கு ஆண்டவர் எத்தனை திறமைகளை கொடுத்திருக்கிறார். എന്തിനാ ദൈവം തന്നിരിക്കുന്നത് അറിയാമോ? அது எதுக்காக ஆண்டவர் கொடுத்திருக்கார் தெரியுமா? കർത്താവിന് വേണ്ടി ഉപയോഗിക്കാം, ஆண்டவருக்காக பயன்படுத்த. കർത്താവിന്റെ കയ്യിലോട്ട് കൊടുക്കണം, ஆண்டவருடைய கையில கொடுக்கணும். അത് മുഴുവനായിട്ട് കർത്താവിന്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്താൽ, அது முழுசா ஆண்டவருடைய கையில கொடுத்தா നിങ്ങളെ കൊണ്ട് അനേകർക്ക് സന്തോഷമുണ്ടാകും. உங்களால நிறைய பேருக்கு சந்தோஷம் உண்டாகும். നിങ്ങൾ വളർന്നു വരുമ്പോൾ, நீங்க பெரியவங்களாகும் போது നിങ്ങളുടെ ജീവിതം കൊണ്ട് உங்க வாழ்க்கையினால അനേകരുടെ വിശപ്പ് മാറും, அநேகருடைய பசி மாறும், അനേകരുടെ ആത്മീക വിശപ്പിന് അതൊരു പരിഹാരമായി തീരും. நிறைய பேருடைய ஆவிக்குரிய பசியை மாற்றக்கூடியதா மாறும். കർത്താവിന് വേണ്ടി നിങ്ങൾക്ക് പ്രയോജനപ്പെടണമെങ്കിൽ, நீங்க ആண்டவருக்காக பயன்படணும் அப்படின்னா, ദൈവം എന്ത് തന്നിട്ടുണ്ടോ, தேவன் உங்களுக்கு என்ன கொடுத்திருக்கிறாரோ അത് മുഴുവനായി, அத முழுசா പൂർണ്ണ സന്തോഷത്തോടെ, முழுசா சந்தோஷத்தோட കർത്താവിന്റെ കയ്യിലോട്ട് ഏൽപ്പിച്ചു കൊടുക്കുക. ஆண்டவருடைய கையில கொடுக்கணும். കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ஆண்டவர் உங்களை ஆசீர்வதிப்பார். നിങ്ങൾക്കുള്ള കഴിവുകൾ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുത്തുവാൻ ദൈവം സഹായിക്കട്ടെ. உங்களுக்கு இருக்கக்கூடிய திறமைகளை ஆண்டவருக்காக பயன்படுத்த ஆண்டவர் உதவி செய்வார். ഞാൻ ഇവിടെ ഇരിക്കുന്ന മാതാപിതാക്കളോടുകൂടെ ഒരു വാക്ക് പറയുക. நான் இங்க இருக்கக்கூடிய பெற்றோர்களுக்கு ஒரு வார்த்தை சொல்ல விரும்புகிறேன். 5000-ലധികം പുരുഷാരം അവിടെ വന്നു. 5000-க்கும் அதிகமான புருஷர்கள் அங்கே வந்தார்கள். വന്നവരുടെ എല്ലാം വീടുകളില്
സഹോദരിമാരുണ്ടായിരുന്നു. அந்த வந்த எல்லாருடைய வீடுகளிலும் சகோதரிகள் இருந்தார்கள். പക്ഷെ ഒരു വീട്ടിൽ ഒരു സഹോദരിക്ക് മാത്രമേ തോന്നിയുള്ളൂ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്തു വിടണം. ஆனால் ஒரு வீட்டில் உள்ளதான ஒரு சகோதரிக்கு மட்டும் அவர்கள் நினைத்தாங்க ஏதாவது செய்து கொடுக்க வேண்டும். അമ്മ എന്താ ചെയ്തതെന്നറിയാമോ? அந்த தாயார் என்ன செய்தார்கள் தெரியுமா? അമ്മ കഷ്ടപ്പെട്ടു. அந்த அம்மா பிரயாசப்பட்டார்கள். അമ്മ ഭക്ഷണം ഉണ്ടാക്കി. அந்த அம்மா உணவு சமைத்தார்கள். അമ്മ ഒരു പൊതിയാക്കി. அந்த அம்மா அதை ஒரு பொட்டணமாய் கட்டினார்கள். കുഞ്ഞിന്റെ കയ്യിലോട്ട് കൊടുത്തു. தன்னுடைய பிள்ளையிடத்திலே கொடுத்தார்கள். എന്തിനാ കൊടുത്തതെന്നറിയാമോ? எதற்காக கொடுத்தாங்க தெரியுமா? അമ്മയ്ക്ക് ഒരു കാര്യം അറിയാം. அந்த அம்மாவுக்கு ஒரு விஷயம் தெரியும். ഇവൻ കർത്താവിന്റെ വചനം കേൾക്കാൻ പോവാ. இவன் ஆண்டவருடைய வார்த்தையை கேட்க போகிறான். അവിടെ പോയി കുറച്ച് കഴിയുമ്പോൾ അവന് വിശക്കും. ஒருவேளை அங்க போனப்போ கொஞ்ச நேரத்துக்கு அப்புறம் அவனுக்கு பசிக்கும். അവൻ അങ്ങനെ ഒരു ബലഹീനതയുണ്ട്. വിശന്നാ പിന്നെ അവിടെ ഇരിക്കത്തില്ല, ഓടി തിരിച്ചു പോരും. அவனுக்கு அப்படி ஒரு பலவீனம் உண்டு. பசிச்சா அவன் அதுக்கப்புறம் திரும்ப வந்துருவான். അതുകൊണ്ട് അമ്മ എന്ത് ചെയ്തെന്നറിയാമോ? அதனால அந்த அம்மா என்ன பண்ணாங்க தெரியுமா? അവന് വിശപ്പാന്നും പറഞ്ഞ് വചനം ഇട്ടേച്ച് തിരിച്ചു പോരരുത്. பசிக்குதுன்னு சொல்லிட்டு வசனம் கேட்காம அவன் திரும்பி வந்துடக்கூடாது. കുറച്ചു നേരം കൂടെ അവിടെ ഇരുന്ന് അവൻ വചനം കേൾക്കണം. கொஞ்ச நேரமாவது உட்கார்ந்து அவன் வசனத்தை கேட்கணும். അത് സാധിക്കണമെങ്കിൽ அது நடக்கணும் அப்படின்னா ഞാൻ കഷ്ടപ്പെടണം. நான் கொஞ்சம் கஷ்டப்படணும். ഞാൻ അല്പം ബുദ്ധിമുട്ടിയാലേ അത് സാധിക്കുള്ളൂ. நான் கொஞ்சம் கஷ்டப்பட்டா மட்டும்தான் அது நடக்கும். അമ്മ കഷ്ടപ്പെട്ടു. அந்த அம்மா கஷ்டப்பட்டாங்க. ഞാൻ ഒരു കാര്യം പറയാ. நான் ஒரு விஷயத்தை சொல்கிறேன். അമ്മ കഷ്ടപ്പെട്ടതിനെ കുറിച്ച് മത്തായിയും എഴുതിയില്ല, മർക്കോസും എഴുതിയില്ല, ലൂക്കോസും എഴുതിയില്ല, യോഹന്നാനും എഴുതിയില്ല. அந்த அம்மா கஷ்டப்பட்டு சமைச்சதை பத்தி மத்தேயுவோ மார்க்குவோ லூக்கோவோ யோவானோ எழுதவில்லை. അവരുടെ ആരുടെയും കണ്ണിൽ അത് പെട്ടില്ല. அவங்களுடைய யாருடைய கண்களிலும் அது படவில்லை. പക്ഷേ കർത്താവ് അത് കണ്ടു. ஆனால் ஆண்டவர் அதை கண்டார். അമ്മയുടെ അധ്വാനത്തെ കർത്താവ് കണ്ടു. ஆண்டவர் அந்த தாயாருடைய பிரயாசத்தை கண்டார். അതിനെ കർത്താവ് മാനിച്ചു. அதை ஆண்டவர் கனப்படுத்தினார். ഞാൻ ഇങ്ങനെ പറയുക. நான் இப்படி சொல்கிறேன். അമ്മ മോൻ ഒരു കൊച്ചു പൊതി ഉണ്ടാക്കി കൊടുത്തു. அந்த அம்மா தன்னுடைய பையனுக்கு ஒரு சின்ன பொட்டலத்தை செய்து கொடுத்தாள். അത് അവിടെ വലിയ ഒരു സംഭവമായി മാറി. அது அங்க ஒரு பெரிய விஷயமாய் மாறினது. ആ മകൻ അവിടെ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടു. அந்த மகன் அங்க எல்லாராலும் கவனிக்கப்பட்டான். ആ പൊതി എല്ലാവരുടെയും വിശപ്പിന് പരിഹാരമായി. அந்த பொட்டலம் எல்லாருடைய பசிக்கும் பரிகாரமாய் மாறினது. ആ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് அந்த கூட்டம் எல்லாம் முடிந்து അവൻ രാത്രിയോ എപ്പോഴാണ് തിരിച്ചു വീട്ടിൽ ചെല്ലും. அவன் ராத்திரியோ எப்பொழுதோ அவன் தன்னுடைய வீட்டுக்கு திரும்புகிறான். വീട്ടിൽ ചെന്ന് അവന്റെ അമ്മയോട് പറയും. வீட்டிலே போய் அவன் அம்மாவிடத்துல சொல்லுவான். അമ്മേ, അമ്മ തന്നു വിട്ട പൊതി എന്ത് സംഭവിച്ചെന്നറിയാം? அம்மா நீங்க கொடுத்ததான அந்த பொட்டணத்துக்கு என்ன நடந்துச்சு தெரியுமா? അമ്മ ചോദിക്കും, എന്താ സംഭവിച്ച മോനെ? அம்மா கேட்டாங்க, என்னப்பா நடந்துச்சு? അമ്മേ, അത് കഴിച്ച് എന്റെ വയറ് നിറഞ്ഞു. அம்மா அதை நான் சாப்பிட்டு என் வயிறு நிறைஞ்சிச்சு. എന്റെ മാത്രമല്ല, വന്ന മുഴുവൻ ആളുകളുടെയും വയറ് നിറഞ്ഞു. என் வயிறு மட்டுமல்ல, வந்த எல்லாருடைய வயிறு நிறைய சாப்பிட்டாங்க. മിച്ചം വന്നു. இன்னும் மீதி இருந்தது. 12 കൊട്ട നിറച്ചെടുത്തു. 2 கூட நிறைய எடுத்தாங்க. അമ്മ അപ്പോൾ എന്ത് ചെയ്യുമായിരിക്കും? அப்பொழுது அந்த அம்மா என்ன செய்திருப்பாங்க தெரியுமா? ഞാൻ എന്റെ അനുഭവത്തിൽ പറയട്ടെ. நான் என்னுடைய அனுபவத்துல சொல்றேனே. ഇത് കേൾക്കുമ്പോൾ ആ അമ്മ ഇരുന്ന് കരയും. இதை கேட்கும்போது அந்த அம்மா உட்கார்ந்து அழுது இருப்பாங்க. എന്തിനാ കരയുന്നേ? எதுக்காக அழுறாங்க? എന്റെ മോന് കൊടുത്ത അപ്പം എല്ലാവരും കൊണ്ടുപോയോ? என் பையனுக்கு கொடுத்த அப்பத்தை வேற எவனோ சாப்பிட்டாங்களே. അങ്ങനെ ഓർത്തല്ല കരയുന്നേ. அப்படியெல்லாம் அந்த அம்மா அழல. ആ അമ്മ സന്തോഷം കൊണ്ട് കരയും. அந்த அம்மா மகிழ்ச்சியினாலே அழுகிறாள். എന്റെ ദൈവമേ, നിനക്ക് സ്തോത്രം. என்னுடைய ஆண்டவரே உமக்கு நன்றி. എനിക്ക് ഒത്തിരി ഒന്നും കൊടുത്തു വിടാൻ പറ്റിയില്ല. எனக்கு நிறைய ஒண்ணு கொடுக்க முடியல. ഒരല്പം കഷ്ടപ്പെട്ടതേ ഉള്ളൂ. ஒரு கொஞ்ச காரியம் தான் நான் എന്റെ கஷ்டப்பட்டேன். ഒരു മോന് വേണ്ടി കരുതിയതേ ഉള്ളൂ. என்னுடைய ஒரு பிள்ளைக்காக நான் அங்க அதுக்காக பிரயாசப்பட்டேன். അത് അനേകർക്ക് പ്രയോജനപ്പെട്ടല്ലോ. ஆண்டவரே, அது அநேகருக்கு பயனுள்ளதாய் மாறினது. സന്തോഷം കൊണ്ട് കണ്ണുനീര് വരും. ആ മാതാവ് சந்தோஷத்தோடு கூட கண்கள் குளமாய் இருக்கும். அந்த ദൈവത്തിന് മഹത്വം അർപ്പിക്കാൻ കഴിയും. தேவனுக்கு மகிமை செலுத்தி இருக்க முடியும். ആ അമ്മയ്ക്ക് ദൈവം കൊടുത്ത ഒരു കൊച്ചു കുഞ്ഞിനെ ഓർത്ത് ദൈവസന്നിധിയിൽ സന്തോഷിപ്പാൻ കഴിയുന്ന ഒരു മാതാവ്. அந்த தாய்க்கு கொடுக்கப்பட்டதான தன்னுடைய ஒரு பிள்ளையை நினைத்து தேவ சமூகத்திலே மகிழ்ச்சி அடைந்த ஒரு தாயார். മാതാപിതാക്കൾ, பெற்றோர்களே, ദൈവം നമുക്ക് തന്ന കുഞ്ഞുങ്ങളെ ഓർത്ത് കഷ്ടപ്പെടാൻ നമുക്ക് മനസ്സ് വന്നാൽ, தேவன் நமக்கு கொடுத்த பிள்ளைகளை நினைத்து அவர்களுக்காக பிரயாசப்படுகிறதற்கு நாம் ஆயத்தமாக, അവരെ ആത്മീയ വഴികളിൽ പ്രോത്സാഹിപ്പിക്കാൻ പിന്നിൽ അല്പം ബുദ്ധിമുട്ടുവാൻ നമുക്ക് മനസ്സ് വന്നാൽ, ஆவிக்குரிய நிலையிலே அவர்களை வழிநடத்துகிறதற்கு அதற்கு பின்பதாக நாம் அதற்கு மனதுள்ளவர்களாய் இருக்க வேண்டும். അത് മാനിക്കുന്ന ഒരു ദൈവം, அதை கனப்படுத்துகிற ஒரு தேவன் കുഞ്ഞുങ്ങളോട്, பிள்ளைகளோடு. മാതാപിതാക്കൾ ആത്മീയമായി നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ, உங்களுடைய அப்பா அம்மா ஆவிக்குரிய காரியங்கள்ல உங்களை உற்சாகப்படுத்தும் അത് போது നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. அது உங்க நன்மைக்காக, നിങ്ങളിലൂടെ ദൈവനാമം മഹത്വപ്പെടാനാണ്. உங்க மூலமா ஆண்டவருடைய நாமம் மகிமைப்படணும்ன்றதுக்காக ആ ഒരു ബോധ്യം നിങ്ങളുടെ ഹൃദയത്തിൽ പതിയട്ടെ. அந்த சிந்தனை எப்பொழுதுமே உங்க இருதயத்தில் இருக்கணும். ആ കൊച്ചു ബാലകനെ പോലെ, அந்த சின்ன பையனை போல നമുക്കുള്ളത് മുഴുവൻ நமக்கிட்ட இருக்கிறது முழுசா കർത്താവിന്, ஆண்டவருக்காக, കർത്താവിന്റെ മഹത്വത്തിന്, ஆண்டவருடைய மகிமைக்காக ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ஆண்டவர் உங்களை ஆசீர்வதிப்பார். ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. தேவனுடைய நாமம் மகிமைப்படுவதாக.